ഫ്രണ്ട്സ്, നമ്മളൊരു യാത്ര വന്നതാണ്. യാത്ര എന്ന് പറയുമ്പോൾ വലിയൊരു സംഭവമൊന്നുമല്ല. നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്തുള്ള ഒരു 100 മീറ്റർ ഇപ്പുറത്തുള്ള ഒരു പാടത്തേക്ക് വന്നതാണ്. അപ്പൊ ഏതായാലും കൂട്ടത്തിൽ എല്ലാവരും വീട്ടിലിരിക്കുന്ന സമയത്ത് ഒന്ന് പുറത്തിറങ്ങാൻ ഒരു അത്യാവശ്യ കാര്യം ഉണ്ടായപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ ഏതായാലും നല്ല 1-2 ദിവസമായിട്ട് നല്ല അതിശക്തമായ മഴയൊക്കെ പെയ്തൊഴിഞ്ഞ ആ പാലക്കാടിന്റെ പാടവരമ്പുകളിലൂടെ ഇങ്ങനെ നടന്നു നീങ്ങിയപ്പോൾ രസമായിട്ട് ഒന്ന് ക്യാമറ എടുക്കണമെന്ന് തോന്നി. അപ്പോൾ എടുത്ത വളരെ മനോഹരമായ കുറച്ച് കാഴ്ചകളാണ്. അപ്പൊ ഏതായാലും നിങ്ങളും വീട്ടിലിരിക്കാന്നറിയാം. അപ്പൊ വീട്ടിലിരിക്കുമ്പോൾ എനിക്ക് തോന്നിയ ഒരു കൗതുകം, അപ്പൊ അത് നിങ്ങൾക്ക് കൂടി ആ യാത്ര മീൻസ് നമ്മുടെ ആ നടത്തത്തിന്റെ ആ പാടവരമ്പുകളിലൂടെയൊക്കെയുള്ള മഴ പെയ്തൊഴിഞ്ഞപ്പോഴും മരങ്ങളിലൊക്കെ ഇങ്ങനെ നിൽക്കുന്ന ഇലകളിലൊക്കെ ഉള്ള വെള്ളങ്ങളൊക്കെ നിൽക്കുന്ന മൂടിക്കെട്ടിയ ആകാശവും അതുപോലെ നല്ല പച്ചപ്പൊക്കെ ഉള്ള ആ ചെറിയ പാടവരമ്പിലൂടെയുള്ള യാത്ര അത് അനുഭവപ്പെടട്ടെ എന്ന് തോന്നിയപ്പോൾ എടുത്ത ഒരു വീഡിയോ ആണ്. ഇപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ കൂടെ ഞാനും നിങ്ങളെ ആ മഴയാത്രയിലേക്ക് ക്ഷണിക്കുകയാണ്. അങ്ങനെ നമുക്ക് ഒരുമിച്ച് ആ യാത്രയിൽ പോവാം. നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി വീടിൻ്റെ മുമ്പിൽ ഒരു റോഡുണ്ട്. ആ റോഡ് നേരെ ക്രോസ് ചെയ്താൽ പിന്നെ ഈ വിശാലമായ പാടത്തേക്കാണ്. അപ്പോൾ ഈ വരമ്പത്തു കൂടെ ഇങ്ങനെ നടന്ന് ഇപ്പം തന്നെ മഴ ഇങ്ങനെ ഒന്ന് പെയ്ത് തോർന്ന സമയമാണ്. ഇടക്കിടക്ക് ഇങ്ങനെ വരുന്ന മഴയാണ്. അപ്പോൾ ഒന്ന് തോർന്ന സമയമാണ്. ഈ പാടത്തു കൂടെയൊക്കെ ചെറിയ പുല്ലിലൊക്കെ നല്ല വെള്ളം ഉണ്ട്. ഇങ്ങനെ നടക്കുമ്പോൾ കാല് കണ്ടില്ലേ, പാടത്തൊക്കെ നല്ല വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ വരമ്പത്തൂടെ ഇങ്ങനെ സ്ലിപ്പാവാണ്ട് പോകണം. ഒരുപാട് നേരമായിട്ട് തകർത്തു പെയ്തുകൊണ്ടിരുന്ന മഴക്കൊരിത്തിരി തോർച്ച കിട്ടിയപ്പോൾ ചൂടുള്ള ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിക്കുമ്പോഴാണ് വീട്ടിൽ നിന്ന് ഒരു പുതിയ ദൗത്യം ഏൽപ്പിക്കുന്നത്, ഒരു കാര്യം. അപ്പോൾ ആ കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. അപ്പോൾ ഈ പാടവരമ്പിലൂടെ ഇങ്ങനെ പോയി. ശരിക്കും ഇവിടേക്ക് പോകാൻ മറ്റ് റോഡുണ്ട് കേട്ടോ, പക്ഷേ നല്ല മഴയാണെന്ന് പറഞ്ഞു. പാടത്തു കൂടിയുള്ള റോഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് നമ്മൾ പോകുമ്പോൾ ബൈക്കിൽ പോകുമ്പോഴൊക്കെ ചിലപ്പോൾ സ്ലിപ്പാവാനൊക്കെ ഉള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് നടന്നു പോകാമെന്ന് കരുതിയത്. ശരിക്കും നെല്ലിൻ്റെ സമയത്താണെങ്കിൽ നമ്മുടെ ഈ യാത്ര ഒന്നുകൂടി പൊളിച്ചിരുന്നു. നോക്ക് നിങ്ങൾ, ഈ കയല എന്ന് പറഞ്ഞ സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പഴയ കാലത്ത് വീടുകൾക്ക് മുമ്പിലൊക്കെ ഗേറ്റുകൾക്ക് പകരമായിട്ടൊക്കെ ഉണ്ടായിരുന്ന സംഭവമാണത്. അപ്പം അതൊക്കെ ഇങ്ങനെ ചാടിക്കടന്ന് നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഈ മഴയാത്ര എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ അത് പിന്നെ നമുക്ക് എപ്പോൾ കാണുമ്പോഴും അതൊരു അനുഭവമാണ്. പലപ്പോഴും നമ്മൾ ആ ഒരു മൂഡിൽ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ കാണുന്ന സമയത്ത് ഒരു മഴയാത്ര അല്ലെങ്കിൽ മഴ പെയ്തൊഴിഞ്ഞ ആ ഒരു പ്രകൃതിക്ക് ഒരു പ്രത്യേക ഭംഗി. ആ മരത്തിൻ്റെ കൊമ്പുകളൊക്കെ ശ്രദ്ധിച്ചങ്ങൾ എന്തൊരു രസമുണ്ടല്ലേ. അതുപോലെ ആ പച്ചപ്പ്. നമ്മളിങ്ങനെ ഈ ചെറിയ വരമ്പിലൂടെ ഇങ്ങനെ നടന്നു ചെന്നാൽ ഇവിടുന്ന് രണ്ടായി തിരിയാണ്. ഈ രണ്ട് വഴി എന്ന് പറയുന്നത്, ഒന്ന് വലത്തോട്ട് നമ്മൾ തിരിഞ്ഞു പോയാൽ ഒരു കുളം വരുന്നുണ്ട്. ആ കുളത്തിൻ്റെ വലതുഭാഗത്ത് കൂടി അങ്ങനെ പോവാം. അതല്ല നമ്മൾ നേരിട്ട് ഇങ്ങനെ പോവുകയാണെങ്കിൽ, നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വഴിയിലൂടെ ഇങ്ങനെ നടക്കുകയാണെങ്കിൽ ഈ ചെറിയ വരമ്പിലൂടെ ഒന്നുകൂടി ഇങ്ങോട്ട് മുന്നോട്ട് പോയാൽ നമ്മൾ നേരെ വന്നെത്തുന്നത് നമ്മുടെ ഈ കുളത്തിൻ്റെ അടുത്താണ്. ഇപ്പോൾ വലതുഭാഗത്താണ് ആ കുളമുള്ളത്. നമ്മൾ പിന്നെ വളരെ മനോഹരമായ നല്ല രസമുള്ള ഒരു കുളമാണ്, നല്ല വലിയൊരു കുളമാണ്. ഇതാണ് നമ്മളിപ്പോൾ ഈ വഴി വരമ്പിലൂടെ ഉള്ള വഴി ചെന്നെത്തുന്നത് റോഡിലേക്കാണ്. റോഡ് മീൻസ് പിന്നെ ഒരു നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഇവിടേക്ക് എന്തുണ്ട്, വണ്ടി കൊണ്ട് വരാൻ പറ്റുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ വണ്ടി കൊണ്ട് വരാൻ പറ്റുന്ന വഴി തന്നെയാണ്, പക്ഷേ ഫുള്ള് ചെളിക്കുണ്ടുകൾ നിറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ബൈക്കിലൊന്നും വരാതിരുന്നത്. ഇതാണ് നമ്മൾ പറഞ്ഞു വെച്ച കുളം. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ നേരത്തെ നമ്മൾ കണ്ട വഴിയിലൂടെ പോവുകയാണെങ്കിൽ കുളം ടച്ച് ചെയ്യാതെ അങ്ങോട്ട് ഈ നമ്മളിപ്പോൾ കാണുന്ന ഈ പാടവരമ്പിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് എത്തുക. പക്ഷെ നമ്മൾ ഈ കുളത്തിൻ്റെ മുന്നിലൂടെയുള്ള വഴിയിലൂടെ അങ്ങനെ വന്നിട്ട് ഇങ്ങോട്ട് തിരിച്ചു വന്നതാണ്. അതല്ലെങ്കിൽ അവിടെ ആ തെങ്ങിൻ്റെയൊക്കെ അവിടെ എത്തിയേനെ. അപ്പോൾ നമ്മളിങ്ങനെ വന്നു. കുളത്തിൻ്റെ നേരെ അപ്പുറത്തെ സൈഡിൽ പാടങ്ങളാണ്, വിശാലമായ പാടമാണ്. പാടം എന്ന് പറയുമ്പോൾ ഇപ്പം അവിടെ നെൽകൃഷിയല്ല, നെല്ലിൻ്റെ ഒരു സമയമല്ല. അതുകൊണ്ട് തന്നെ മറ്റു പല സംഭവങ്ങളാണ്, ചേന അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഇപ്പോൾ അവിടെയൊക്കെ കൃഷി ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ വരമ്പിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഫീലാണ്.
ഈ കമ്പ് കൊടുത്തിട്ട് അതിലിങ്ങനെ വള്ളി ചുറ്റിക്കഴിഞ്ഞ സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് നാട്ടക്കിഴങ്ങ് എന്നൊരു കിഴങ്ങിൻ്റെ കൃഷിയാണ്. ഇത് ഒന്നുകൂടി വളർന്നു വരുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള തിങ്ങിയ പച്ചപ്പൊരു കാട് പോലെ നിൽക്കും. പക്ഷേ ഇപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ്. അതൊരു ചെറിയ കിഴങ്ങാണ് കുഴിച്ചിടുക. ആ കിഴങ്ങ് പിന്നീട് ഇങ്ങനെ ചെറുങ്ങനെ മുളച്ചു പൊന്തി അതിന് പിന്നെ ഈ കാണുന്ന വടികൾ കുത്തി കൊടുക്കും. 4 സൈഡിലും അതിൻ്റെ കമ്പുകൾ കുത്തി കൊടുക്കും. ആ കമ്പുകളാണ് പിന്നീട് അതിലിങ്ങനെ വള്ളികളായിട്ട് പൊന്തി വരലാണ്. കമ്പുകൾ വള്ളിയാവുന്നല്ല, വള്ളികൾ കമ്പുകളിൽ ഇങ്ങനെ പടർന്നു വരലാണ്. നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ചേനയുടെ കൃഷിയാണ്. ചേനയും ഇതുപോലെ തന്നെ ഒന്നുകൂടിയൊക്കെ ഹൈറ്റ് വരാനുണ്ട്. അതൊന്നുകൂടി ഹൈറ്റ് വരുമ്പോൾ അതിൻ്റെ തണ്ടും അതുപോലെ അതിൻ്റെ മുകളിലുള്ള കൊട പോലെയുള്ള സംഭവങ്ങളൊക്കെ ഒന്നുകൂടി വിടർന്നൊക്കെ വരും. പക്ഷേ ഇപ്പോഴൊക്കെ അതിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ്. നമ്മൾ പോകുന്നത് ആ പാടത്തേക്കാണ്. അവിടെ മുമ്പിൽ കാണുന്നില്ലേ കുറച്ച് ചേനയും അവിടെ കുറച്ച് ചാക്കും സംഭവങ്ങളൊക്കെ കണ്ടല്ലോ, അവിടേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ഈ ഒരു ലോക്ക്ഡൗൺ സമയത്തും സംഭവം 100 മീറ്റർ ആണെങ്കിലും വീടിൻ്റെ തൊട്ടടുത്താണെങ്കിലും നമ്മൾ എന്തിനിങ്ങോട്ട് വന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചേനയുടെ അവിടെ ഒരു പണിക്കാരനുണ്ടെന്ന് മൂപ്പർക്ക് ചായ കൊണ്ട് വന്നതാണ്. അഥവാ നമ്മൾ ഈ ലോക്ക്ഡൗൺ സമയമായതുകൊണ്ട് തന്നെ കുറേ ദിവസമായിട്ട് പരിപാടികളൊക്കെ നിർത്തിവെച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയമായിരുന്നു. പക്ഷേ അതിൻ്റെ ഉള്ളിൽ പൊന്തകൾ കെട്ടുമ്പോൾ അത് കൃഷിക്ക് ബാധിക്കുമെന്ന് കരുതിയപ്പോൾ ഇന്ന് ഒരാളെ കിട്ടിയപ്പോൾ അയാൾക്ക് അയാൾ അവിടെ പണിയെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അയാൾക്ക് ചായ കൊണ്ട് വന്നതാണ്. ബോസിനെ നമ്മളവിടെ കാണിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ എന്തായാലും അയാൾക്ക് ചായയൊക്കെ കൊടുത്ത് മൂപ്പരെ ഹാപ്പിയാക്കി തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോരുകയാണ്. ശരിക്ക് നമ്മൾ നോക്കുമ്പോൾ ഈ മഴ പെയ്തൊഴിഞ്ഞ പാടവരമ്പുകൾക്കൊരു പ്രത്യേക ഭംഗിയാണ് അല്ലേ? മാത്രമല്ല ഞാനിങ്ങനെ കാണുമ്പോൾ എനിക്ക് തോന്നുകയാണ് കൃഷിക്കാരെന്ന് പറഞ്ഞാൽ ശരിക്കും നല്ല കലാകാരന്മാരാണ്. കാരണം ഈ പച്ച സംഭവങ്ങൾ ഇങ്ങനെ നിലനിർത്തുമ്പോൾ തന്നെ ആ വരമ്പുകളൊക്കെ കണ്ട് എത്ര രസകരമായിട്ടാണ് അവരുടെ പാടം എന്ന് പറയുന്ന ക്യാൻവാസിൽ അവരാ വരമ്പുകളും ആ പച്ചയൊക്കെ ഇങ്ങനെ കോറി വെച്ചിട്ടുള്ളത് അല്ലേ? നല്ല രസമാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ തൊട്ട് മുമ്പ് ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ തൊട്ട് മുമ്പിലുള്ള സംഭവങ്ങളാണ്. ഇതൊന്നും നമ്മൾ അങ്ങനെ വല്ലാണ്ട് മെയിൻറ്റെയിൻ ചെയ്യില്ല. എപ്പോഴെങ്കിലുമൊക്കെ ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പുറത്തിറങ്ങുമ്പോൾ മാത്രമാണ് നമ്മളൊക്കെ ഇതൊക്കെ കാണുന്നത്. പക്ഷേ അതിങ്ങനെ ഇറങ്ങുന്ന സമയത്താണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ച് സമയം ചിലവഴിക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു രസവും അതിൻ്റെ ഒരു ഭംഗിയും ഒക്കെ നമുക്ക് കിട്ടുന്നത്. എന്താണെന്നറിയില്ല, നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ കാണുന്ന എല്ലാ മരത്തിനും, ഈവൻ നമ്മുടെ വാഴ അതുപോലെ നമ്മൾ കാണുന്ന എല്ലാ സാധനത്തിനും ഈ മഴ പെയ്തൊഴിഞ്ഞതുകൊണ്ടാവും ഒരു പ്രത്യേക ഭംഗിയാണ്. നോക്കി ചെന്നപ്പോൾ നമ്മുടെ മുറ്റത്ത് കാണുന്ന മുരിങ്ങക്ക് പോലും നല്ല രസമുണ്ടെന്ന് തോന്നി. ഈ കുളത്തിൻ്റെ അടുത്തേക്ക് നമ്മൾ വീണ്ടും തിരിച്ചെത്തുമ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് ഒരു വെള്ളത്തിൻ്റെ ചോലയാണ്, ഒരു ചാലാണ്. അപ്പോൾ മഴക്കാലത്ത് അത് നിറഞ്ഞു വരും, കുളത്തിലും വെള്ളം നിറയും. ഇവിടെയൊക്കെ നല്ല പച്ച പുല്ലും ഒന്നും പറയണ്ട, നല്ല രസമുള്ള കാഴ്ചയായിരിക്കും. ഈ കുളവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട് കാരണം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട് ഓൾറെഡി. അവിടുന്ന് നമ്മളൊരു 2-3 മണിക്കൂർ കൊണ്ട് 10-20 കിലോ നമുക്ക് നല്ല അടിപൊളി മീനുകൾ കിട്ടുന്നുണ്ട്. അതൊരു നല്ല രസമുള്ള അനുഭവമായിരുന്നു. അപ്പോൾ ആ അനുഭവങ്ങൾ പങ്കുവെക്കുമ്പോൾ നിങ്ങളും കൂടെ ഉണ്ടാകുമെന്ന് കരുതുന്നു. ഇനി നമ്മൾ ആ റോഡിലൂടെ ഇങ്ങനെ തിരിച്ചു പോകുമ്പോൾ റോഡിലൂടെ പോകണമെന്ന് ആലോചിച്ച് ഞങ്ങൾ കുറച്ച് നേരം മുമ്പിൽ പോയി. റോഡ് എന്ന് പറയുമ്പോഴും അത്ര തോന്നെ ഡിസ്റ്റൻസ് ഒന്നുമല്ല, ഒരു ഇച്ചിരി പോകാൻ തന്നെ ഉള്ളൂ. ഈ പാടവരമ്പിൻ്റെ ഒന്ന് അപ്പുറത്തൂടെ റൊട്ടേറ്റ് ചെയ്ത് വരുന്നു എന്ന് മാത്രം. ഈ കാണുന്നത് ഒരു കുളമാണ് കേട്ടോ, ഒരു കുഴി പോലെ കാണുന്നുണ്ടല്ലോ. ആ തെങ്ങിൻ്റെ അപ്പുറത്തൊരു പച്ചപ്പൊക്കെ ഉള്ളത്, അവിടെയും നല്ല വെള്ളം ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇപ്പോൾ അത് വേനൽക്കാലം ആയതുകൊണ്ട് വെള്ളം വറ്റിയത്. ഈ വഴിയിലൂടെ പോകാൻ നോക്കുമ്പോഴേ മുന്നിൽ നല്ല ചെളിയാണ്, നമുക്ക് ആ റോഡിലൂടെ ഒരു രക്ഷയില്ല, അങ്ങോട്ട് പോകാൻ നല്ല പ്രയാസമാണ്. അപ്പോൾ എന്തായാലും തിരിച്ച് വന്ന വഴിയിലൂടെ തന്നെ പോകാമെന്ന് കരുതി. അപ്പോൾ ഫ്രണ്ട്സ്, പാലക്കാടൻ പാടവരമ്പുകൾ നമുക്ക് സമ്മാനിച്ച മനോഹരമായ നല്ല കാഴ്ചകളൊക്കെ കണ്ട് മനസ്സ് നിറഞ്ഞ നമ്മൾ തൽക്കാലത്തേക്ക് ഇന്ന് നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് നല്ല ഒരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും പറയുന്ന പോലെ ഒരു കാര്യം കൂടി, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.